നമസ്കാരം. എ കെ റൈഡർ 70 ചാനലിലേക്ക് സ്വാഗതം ഒരിക്കൽ കൂടി. ഈ ബൈക്കിൽ നിന്ന് വന്ന സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. ഇതിൽ ടിക് ടിക് എന്നുള്ള ഒരു നോയ്സ് വരുന്നുണ്ട്. അത് നമ്മുടെ ഹൈഡ്രോളിക്കിൽ നിന്നോ അല്ല ഓട്ടോ കംപ്രഷൻ സ്ലോ സ്പീഡ് ആയതുകൊണ്ടോ അല്ല. എന്താണ് ഇതിലുള്ള കാരണമെന്നുള്ളത് നമുക്കിത് അഴിച്ചു നോക്കണം. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ ചെയ്ത് ഇതിനെ ക്ലിയർ ചെയ്യാമെന്നുള്ളതാണ്. നമ്മുടെ ചാനലിൽ അറച്ച് കറിളക്കുന്ന വീഡിയോസൊക്കെ 1-2 ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് ഫാസ്റ്റ് ഫോർവേഡിൽ കാണിക്കും. ഇത് വൈബ്രേഷൻ റെഡ്യൂസ്ഡ് പ്ലാറ്റാണ്. ഇതിൽ 3 എല്ലെങ്കി വരും. 2 വലുതും ഒരു ചെറുതായിട്ടാണ് വരുന്നത്. താഴത്ത് ചെറുതായിരിക്കും. 5 mm ആയിരിക്കും. നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ക്യാംബീലിൽ വരുന്നതാണ്. ക്യാംബീലിൽ വന്നിട്ട് ഇതിൻ്റെ ഓട്ടോ കംപ്രഷറാണ് വരുന്നത്. അതിലൊരു പിന്നുണ്ട്. പിന്നും വന്ന് ഒരു സ്പ്രിങ്ങും വരും. പിന്നെ ഇതിൻ്റെ നീഡിലാണിത്. അപ്പോൾ ഇതിൽ ലൂസാണ്, കണ്ടിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ തട്ടി നോക്കിയപ്പോഴത്തേക്ക് ഇത് മേളിലോട്ടും താഴോട്ടും നനങ്ങുന്നുണ്ട്. ഇതിലാണ് ഇതിൻ്റെ ഡീകംപ്രഷൻ്റെ ആ സൗണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ അടിക്കുന്ന സൗണ്ടാണ് ടക്ക് ടക്കെന്ന് നമ്മൾ നേരത്തെ കേട്ടത്. ടിക്ക് ടിക്ക് എന്നുള്ള സൗണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ വരുന്ന പ്ലേ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ സൗണ്ട് അങ്ങ് മാറും. പക്ഷേ ഇതിനകത്തുള്ളൊരു സ്പ്രിങ് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും അത് നമ്മൾ നിൽക്കില്ല. ആ സ്പ്രിങ് ഒടിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്പ്രിങ് മാറ്റി തന്നെ ആവണം. അല്ലാതെ അതിന് വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്. അപ്പോൾ ഈ ഇങ്ങനത്തെ സൗണ്ട് കേൾക്കുമ്പോൾ ഓട്ടോ കംപ്രഷൻ്റെ ആണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. പെട്ടെന്ന് നമ്മൾ പോയി വർക്ക്ഷോപ്പിൽ പറയുമ്പോഴത്തേക്ക് അത് അവർക്കും ഒരു സംശയം, പുതിയ പയ്യന്മാരൊക്കെ കാണും. പക്ഷേ അവർ പറയും അത് ഹൈഡ്രോളിക്കിൻ്റെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളത് ഇളക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇതൊന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. നമുക്കിതിൻ്റെ സ്പ്രിങ് ഇത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്നുള്ളതും കൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ മാർക്കറ്റിൽ ആകെ വരുന്നത് 25 രൂപയ്ക്കകത്താണ് ഈ സ്പ്രിങ് വരുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ സ്പ്രിങ്ങും അതിൻ്റെ നീഡിലും ഇതായിട്ട് കിട്ടുന്നുണ്ട്. അതിൻ്റെ സ്ക്രൂ ഉണ്ട്. അപ്പോൾ അത് പാക്കറ്റിൽ വേണമെങ്കിൽ നമുക്ക് മേടിച്ച് ഇതിൽ ഇടാവുന്നതേ ഉള്ളൂ. സ്പ്രിങ് പൊട്ടിക്കഴിഞ്ഞാൽ, ഇതാണ് സ്പ്രിങ് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ ആണ്. ഭായിമാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഇനേബിൾ ചെയ്താൽ നമ്മളിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ എത്താൻ കഴിയും.